നമസ്കാരം. മലയാളത്തിലൊരു കിളിക്കൊഞ്ചൽ എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് ക്രിയ. ക്രിയ എന്താണെന്ന് നോക്കാം. ക്രിയ പ്രവൃത്തിയെ കുറിക്കുന്ന ശബ്ദത്തിനെ ക്രിയ എന്ന് പറയുന്നു. പ്രവൃത്തിയെ കുറിക്കുന്ന ശബ്ദത്തിനെ ക്രിയ എന്ന് പറയുന്നു. ഓടുന്നു, ചാടുന്നു, നടക്കുന്നു, പഠിക്കുന്നു, ഇതൊക്കെ എന്താണ്? ക്രിയയ്ക്ക് ഉദാഹരണമാണ്. പ്രവർത്തിക്കുക എന്ന ക്രിയയിൽ നിന്നാണ് പ്രവൃത്തി എന്ന ക്രിയാനാമം ഉണ്ടായത്. പ്രവർത്തിക്കുക എന്ന ക്രിയയിൽ നിന്നാണ് പ്രവൃത്തി എന്ന ക്രിയാനാമം ഉണ്ടായത്. ക്രിയ എത്ര വിധം? 4 വിധം. ക്രിയ 4 വിധം. 1 സകർമ്മകം അകർമ്മകം. 1 സകർമ്മകം, സകർമ്മകം, അകർമ്മകം. സകർമ്മക ക്രിയ, അകർമ്മക ക്രിയ. 2 കേവലം പ്രയോജകം. കേവലം പ്രയോജകം. കേവലക്രിയ, പ്രയോജക ക്രിയ. 3 കാരിതം അകാരിതം. കാരിതം അകാരിതം. 4 മുറ്റുവിന പറ്റുവിന. മുറ്റുവിന പറ്റുവിന. അപ്പോൾ ക്രിയ എത്ര വിധം എന്ന് ചോദിച്ചാൽ ക്രിയ 4 വിധം. 1 സകർമ്മക ക്രിയ, അകർമ്മക ക്രിയ. കേവലക്രിയ, പ്രയോജക ക്രിയ. കാരിതക്രിയ, അകാരിത ക്രിയ. മുറ്റുവിന പറ്റുവിന. അപ്പൊ നമുക്ക് സകർമ്മകം അകർമ്മകം എന്താണെന്ന് വിളിക്കാം. കർമ്മമുള്ള ക്രിയയെ സകർമ്മക ക്രിയ എന്നും കർമ്മമില്ലാത്ത ക്രിയയെ അകർമ്മക ക്രിയ എന്നും പറയുന്നു. കർമ്മം ഉള്ള ക്രിയയെ സകർമ്മക ക്രിയ എന്നും കർമ്മമില്ലാത്ത ക്രിയയെ എന്തു പറയുന്നു? അകർമ്മക ക്രിയ എന്നും പറയുന്നു. കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അനുഭവിക്കുന്നയാൾ. കർമ്മം എന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്നയാൾ. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് അനുഭവിക്കുന്നയാളെ നമ്മൾ കർമ്മം എന്ന് പറയുന്നത്. അതുപോലെ കർത്താവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവൃത്തി ചെയ്യുന്ന ആളിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കർത്താവ് എന്ന് പറയുന്നത്. കർമ്മം എന്ന് പറയുന്നത് അനുഭവിക്കുന്നയാൾ. ക്രിയ എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന പ്രവൃത്തിയെ ക്രിയ എന്ന് പറയുന്നു. കർമ്മം എന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്നയാളിനെയും, കർത്താവ് എന്ന് പറഞ്ഞാൽ ആരാണോ പ്രവൃത്തി ചെയ്യുന്നത് അവരെ നമ്മൾ കർത്താവ് എന്ന് പറയുന്നു. അപ്പോൾ സകർമ്മകം അകർമ്മകം എന്താണെന്ന് ചോദിച്ചാൽ കർമ്മമുള്ള ക്രിയയെ സകർമ്മക ക്രിയ എന്നും കർമ്മമില്ലാത്ത ക്രിയയെ അകർമ്മക ക്രിയ എന്നും പറയുന്നു. കർമ്മത്തെ അനുസരിച്ചായിരിക്കും ഒരു സകർമ്മകമാണോ അകർമ്മകമാണോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. എന്താണ്? കർമ്മത്തെ അനുസരിച്ചായിരിക്കും ഒരു വാക്ക് സകർമ്മകമാണോ അകർമ്മകമാണോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പൊ കർമ്മമുള്ള ക്രിയയെ സകർമ്മകമെന്നും കർമ്മമില്ലാത്ത ക്രിയയെ എന്തു പറയുന്നു? അകർമ്മകമെന്നും പറയുന്നു. ഇപ്പോൾ നമുക്ക് സകർമ്മകത്തിന് ഒരു ഉദാഹരണം നോക്കാം. ഇപ്പോൾ ഓടിക്കുന്നു, ഓടിക്കുന്നു, പഠിപ്പിക്കുന്നു, പഠിപ്പിക്കുന്നു. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സകർമ്മക്രിയക്ക് ഉദാഹരണമാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പം തിരിച്ചറിയാൻ ഉദാഹരണമുണ്ട്. ക്രിയയോട് ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം ലഭിക്കുന്നത് സകർമ്മക ക്രിയ. എന്ത്? ക്രിയയോട് ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം ലഭിക്കുന്നത് സകർമ്മക ക്രിയ. ആരെ ഓടിക്കുന്നു എന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ ഓടിക്കുന്ന ആളെ നമുക്ക് പറയാൻ പറ്റും, അതിന് ഉത്തരം കിട്ടും. ആരെ പഠിപ്പിക്കുന്നു, അപ്പൊ അതിന് നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ക്രിയതാണ് വാക്കുകളാണ് സകർമ്മകത്തിന് ഉദാഹരണം. അല്ലെ ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടുന്ന ക്രിയയെ നമ്മൾ എന്തു പറയുന്നു? സകർമ്മക ക്രിയ എന്ന് പറയുന്നു. അതിന് തിരിച്ചാണ് അകർമ്മകം. ഒരു ക്രിയയോട് ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം ലഭിക്കാത്തത് ആണ് അകർമ്മക ക്രിയ. ഒരു ക്രിയയോട് ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം ലഭിക്കാത്തത് അകർമ്മക ക്രിയ. ഉദാഹരണം ഉറങ്ങുക, ഉറങ്ങുന്നു. നമുക്ക് ആരെ ഉറങ്ങുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടുമോ? ആരെ ഉറങ്ങുന്നു എന്ന് നമ്മൾ ചോദിക്കുമോ? ഇല്ല. അപ്പോൾ എന്താണ്? അത് അകർമ്മക ക്രിയയാണ്. അതുപോലെ നടക്കുന്നു, നടക്കുന്നു. ആരെ നടക്കുന്നു എന്ന് നമ്മൾ ചോദിക്കുമോ? ഒരിക്കലും ചോദിക്കത്തില്ല. അതെന്താണ്? അകർമ്മകമാണ്.
അപ്പോൾ ഒരു ക്രിയയോട് എന്താണ് ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം ലഭിക്കുകയാണെങ്കിൽ അതിനെ സകർമ്മക ക്രിയ എന്നും, ഒരു ക്രിയയോട് ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം ലഭിക്കാത്തതിനെ നമ്മൾ എന്ത് പറയുന്നു? അകർമ്മക ക്രിയ എന്നും പറയുന്നു. ഇനി നമ്മൾ പറയുന്നത് രണ്ടാമത്തത് കേവലം പ്രയോജകം. രണ്ടാമത്തത് കേവലം പ്രയോജകം. കേവല ക്രിയ, പ്രയോജക ക്രിയ. പ്രയോജകം. അപ്പോൾ രണ്ടാമത്തത് കേവലം പ്രയോജകം. തനിയെ നടക്കുന്ന ക്രിയയെ കേവല ക്രിയ എന്നും, പരസഹായത്തോടുകൂടി അല്ലെങ്കിൽ പരപ്രേരണയോടുകൂടി നടക്കുന്നതിനെ പ്രയോജക ക്രിയ എന്നും പറയുന്നു. എന്താണ്? തനിയെ നടക്കുന്ന ക്രിയകളെ കേവല ക്രിയ എന്നും, പരപ്രേരണയോടുകൂടി നടക്കുന്ന ക്രിയയെ പ്രയോജക ക്രിയ എന്നും പറയുന്നു. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, പിന്നെ കർത്താവ് സ്വയം ചെയ്യുന്ന ക്രിയയെ നമ്മൾ എന്ത് പറയുന്നു? കേവല ക്രിയ എന്ന് പറയുന്നു. മറ്റൊരാളുടെ സഹായത്തോടു കൂടി ചെയ്യുന്ന ക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ സ്വയം പ്രേരണയോടുകൂടി അല്ലെങ്കിൽ കർത്താവ് സ്വയം ചെയ്യുന്ന ക്രിയയെ കേവല ക്രിയ എന്നും, പരപ്രേരണയോടുകൂടി ചെയ്യുന്ന ക്രിയയെ പ്രയോജക ക്രിയ എന്നും പറയുന്നു. അപ്പോൾ ഇവിടെ പഠിക്കുക, ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. പഠിക്കുക, ഇത് സ്വയം തോന്നി നമ്മൾ ചെയ്യുന്നതാണ്, സ്വയം പ്രവൃത്തിയാണ്. കർത്താവിന് സ്വയം തോന്നി ചെയ്യുന്നതാണ് പഠിക്കുക. അതുപോലെ തിന്നുക, എഴുതുക, ഇതൊക്കെ എന്താണ്? സ്വയം, അതായത് എഴുതുക, ഇതൊക്കെ സ്വയം തോന്നി ചെയ്യുന്ന. അതുകൊണ്ട് ഇതെന്താണ്? കേവല ക്രിയയ്ക്ക് ഉദാഹരണമാണ്. ഇത് പരപ്രേരണയോടുകൂടി ചെയ്യുന്നത് പഠിപ്പിക്കുക. ഇത് മറ്റൊരാള് പറഞ്ഞു ചെയ്യുന്നതാണ്, പരപ്രേരണയാണ്. മറ്റൊരാളുടെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ മറ്റൊരാൾ സഹായത്തോടു കൂടി ചെയ്യുന്നതാണ് പഠിപ്പിക്കുക. അതുപോലെ എഴുതിപ്പിക്കുക, തീറ്റിപ്പിക്കുക, അല്ലേ? ഇപ്പൊ ഇങ്ങനെയൊക്കെ പരപ്രേരണയോടുകൂടി ചെയ്യുന്ന ക്രിയകളെ നമ്മൾ പ്രയോജക ക്രിയ എന്നും, കർത്താവ് സ്വയം ചെയ്യുന്ന ക്രിയയെ കേവല ക്രിയ എന്നും പറയുന്നു. ഇനി നമ്മൾ പറയുന്നത് കാരിതം, അകാരിതം. മൂന്നാമത്തത് കാരിതം, അകാരിതം. എന്താണ് കാരിതം, അകാരിതം എന്ന് പറഞ്ഞാൽ? കേവല ക്രിയയിൽ ഇക്കു എന്ന പ്രത്യയം വന്നാൽ അത് കാരിതം. കേവല ക്രിയ എന്ന് പറഞ്ഞാൽ പറഞ്ഞു കർത്താവ് സ്വയം ചെയ്യുന്ന ക്രിയ. അപ്പോൾ കേവല ക്രിയയിൽ ഇക്കു എന്ന പ്രത്യയം വന്നാൽ അത് കാരിതം. ഇക്കു എന്ന പ്രത്യയം വന്നില്ലെങ്കിൽ അതെന്താണ്? അകാരിതമാണ്. മനസ്സിലായോ? അപ്പോൾ കേവല ക്രിയയിൽ ഇക്കു എന്ന പ്രത്യയം വന്നാൽ അത് കാരിതക്രിയ, അതായത് പഠിക്കുന്നു. ഉദാഹരണം നമുക്ക് നോക്കാം. ഉദാഹരണം പഠിക്കുന്നു. ഇപ്പം ഇവിടെ എന്ത് വന്നു? ഇക്കു എന്ന പ്രത്യയം വന്നു. നടക്കുന്നു. ഇതിൽ എന്ത് വന്നു? ഇക്കു എന്ന പ്രത്യയം വന്നു. അപ്പോൾ കേവല ക്രിയയിൽ ഇക്കു എന്ന പ്രത്യയം വന്നാൽ അതെന്താണെന്ന് പറഞ്ഞു? കാരിതക്രിയയാണെന്ന് പറഞ്ഞു. അപ്പോൾ കേവല ക്രിയ എന്ന് പറഞ്ഞാൽ കർത്താവ് സ്വയം ചെയ്യുന്ന പ്രവൃത്തി. അപ്പോൾ പഠിക്കുന്നു, നടക്കുന്നു, നോക്കുന്നു, ഇതൊക്കെ എന്താണ്? കാരിതത്തിന് ഉദാഹരണമാണ്. അകാരിതം പറയുവാണെങ്കിൽ എന്ത്? വീഴുന്നു, തിന്നുന്നു. ഇതിനകത്തൊന്നും എന്ത് വന്നില്ല? ഇക്കു വന്നില്ല. അതുകൊണ്ട് ഉടയുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മുറ്റുവിന, പറ്റുവിന. നാലാമത്തത് മുറ്റുവിന, പറ്റുവിന. അതുപോലെ തന്നെ ക്രിയയ്ക്ക് 3 വിന എന്നും യച്ഛം എന്നും ക്രിയ എന്നും നാമാന്തരങ്ങളുണ്ട്. ക്രിയയ്ക്ക് വിന എന്നും യച്ഛമെന്നും എന്താണ്? കൃതി എന്നും നാമാന്തരമുണ്ട്. ഇനി നമുക്ക് എന്താണ് മുറ്റുവിന എന്ന് പഠിക്കാം. പൂർണ്ണമായ ആശയം ഉൾക്കൊള്ളുന്നതിനെയാണ് പൂർണ്ണക്രിയ അല്ലെങ്കിൽ മുറ്റുവിന എന്ന് പറയുന്നത്. പൂർണ്ണമായ ആശയം ഉൾക്കൊള്ളുന്നതിനെയാണ് പൂർണ്ണക്രിയ അല്ലെങ്കിൽ മുറ്റുവിന എന്ന് പറയുന്നത്. തിരിച്ച് പൂർണ്ണമായ ആശയം ഉൾക്കൊള്ളാത്തതിനെ ആണ് അപൂർണക്രിയ അല്ലെങ്കിൽ പറ്റുവിന എന്ന് പറയുന്നത്.
ഇത് പൂർണ്ണമായ ആശയം ഉൾക്കൊള്ളുന്നത്. ഉദാഹരണത്തിന് നമുക്ക് നോക്കാം. എന്ത്? പിന്നെ ചാടുന്നു, ചാടുന്നു. അതുപോലെ തന്നെ ഓടുന്നു. ഇത് പൂർണ്ണമായ ആശയമുണ്ട്, ഓടുന്നു. അപ്പോൾ ഒരു എളുപ്പവഴി നമുക്കുണ്ട്. മുറ്റുവിനയില് ഉന്നു എന്ന പ്രത്യയം വരും. ഉന്നു എന്താണ്? ഉന്നു എന്ന പ്രത്യയം. ചാടുന്നു, ഓടുന്നു, നടക്കുന്നു. അപ്പോൾ ഉന്നു എന്ന പ്രത്യയം വരികയാണെങ്കിൽ അത് മുറ്റുവിനയ്ക്ക് ഉദാഹരണമാണ്. എന്നാൽ പറ്റുവിന എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ക്രിയാന്ത്യത്തിൽ ക്രിയയുടെ അന്ത്യത്തിൽ എന്ന പ്രത്യയം വരികയാണെങ്കിൽ, ക്രിയയുടെ അന്ത്യത്തിൽ ഉന്നു എന്ന പ്രത്യയം വരികയാണെങ്കിൽ അത് മുറ്റുവിന. അതായത് ചാടുന്നു, ഓടുന്നു. ക്രിയാന്ത്യത്തിൽ എന്ന പ്രത്യയം വരുവാണെങ്കിൽ, അതായത് ഓടുന്ന, ഓടുന്ന, ചാടുന്ന, ചാടുന്ന. അപ്പൊ ഇവിടെ ക്രിയയുടെ അന്ത്യത്തിൽ അവസാനത്തിൽ എന്ന പ്രത്യയം വരുവാണെങ്കിൽ അത് പറ്റുവിന. ക്രിയാന്ത്യത്തിൽ ഉന്നു എന്ന പ്രത്യയം വരുവാണെങ്കിൽ മുറ്റുവിന. ചാടുന്നു, ഉന്നു കണ്ടോ? ഓടുന്നു, ഉന്നു. അത് മുറ്റുവിനയ്ക്ക് ഉദാഹരണം. പറ്റുവിനയാണെങ്കിൽ ഓടുന്ന, ചാടുന്ന, പഠിക്കുന്ന. അപ്പൊ ക്രിയയുടെ അന്ത്യത്തിൽ എന്ന പ്രത്യയം വരുവാണെങ്കിൽ പറ്റുവിന. ക്രിയാന്തത്തിൽ ഉന്നു എന്ന പ്രത്യയം വരുവാണെങ്കിൽ അത് മുറ്റുവിന. അപ്പോൾ 4 ക്രിയകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് ക്രിയ എന്നാൽ എന്ത്, ക്രിയ എത്ര വിധം എന്നതിനെ കുറിച്ചാണ്. എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.